ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫേർണസിലുള്ള ഫിൽറ്റർ എങ്ങനെ നമ്മൾ റീപ്ലേസ് ചെയ്യുന്നു. അതിനുള്ള ഫസ്റ്റ് പ്രോസസ്സ് നമ്മൾ ഹീറ്റർ ഓഫ് ആക്കണം, നമ്മുടെ ഫേർണസ് ഓഫ് ആക്കണം. അല്ലെങ്കിൽ ഹീറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കണം. പിന്നെ ഒരു മേജർ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിൽറ്റർ എവിടെയാണ് റീപ്ലേസ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് കറക്റ്റ് സൈസ് ഓഫ് ഫിൽറ്റർ മേടിക്കണം. എൻ്റെ ഇപ്പോൾ ഇരിക്കുന്നത് 1625/1. എന്നിട്ട് ഈ റൈറ്റ് സൈഡിലിരിക്കുന്നതാണ് വെൻറ്റ്, അവിടെ നിന്നാണ് എയർ ഫ്ലോ വന്ന് ലെഫ്റ്റ് സൈഡിലാണ് ഫേർണസ് അങ്ങോട്ട് പോകുന്നത്. ഈ എൻ്റെ ഫിൽറ്റർ ഇപ്പോൾ മാറ്റിയിട്ട് ഒരു ഓൾമോസ്റ്റ് 3 years ആയി. അതുകൊണ്ടായിരിക്കണം കുറേ പൊടി കയറിയിട്ടുണ്ട്. അതെനിക്ക് ഊരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. സോ ഫൈനലി ഞാൻ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അത് ഞാൻ പിക്ക് ചെയ്ത് ഊരുവായിരുന്നു. ഈ ആരോ കാണിക്കുന്നതാണ് എയർ ഫ്ലോ കാണിക്കുന്നത്. സോ ആ വെൻറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഫേർണസിലോട്ട് പോകും. ആൻഡ് ഇത് ചുമ്മാ ഇങ്ങനെ പുൾ ഔട്ട് ചെയ്താൽ മതി. മെജോറിറ്റി കേസസ് എനിക്കൊന്ന് ഈസി ആയിട്ട് നമുക്ക് പുൾ ഔട്ട് ചെയ്യാം. ഇതാണ് ഫുൾ ടെസ്റ്റ് അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതെന്ന് എൻ്റെ പഴയതും ലെഫ്റ്റ് സൈഡിൽ പോയി, അതൊന്ന് ഹോൾ ഡിഫറൻസ്. സോ അത് കഴിഞ്ഞിട്ട് സിമ്പിൾ നമ്മൾ ഊരിയ പോലെ തന്നെ അതുപോലെ ഇടണം. പിന്നെ ബി കെയർഫുൾ, ഫ്ലോ എയർ ഫ്ലോയിൻ്റെ ആരോ പെർഫെക്റ്റ്ലി അതുപോലെ തന്നെ ഉണ്ടാവും ഫ്രം വെൻറ്റ് ടു ദ ഫേർണസ്. അത് നമ്മൾ മേക്ക് ഷുവർ ആണ്. സോ ഈ സെയിം സൈസ് തന്നെ നമ്മൾ മേടിക്കണം. നമ്മൾ കൈ ഉള്ളതിൻ്റെ സെയിം സൈസാണ്. ഓരോ ഫേർണസിനും വേറെ വേറെ ഫോർമാറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫ്രെയിം കണക്ട് ചെയ്യും, എന്നിട്ട് ഹീറ്റർ ടേൺ ഓൺ ചെയ്യും. ഈ ഒരു 1625/1 എന്ന് പറയുന്നത് അവർ റെക്കമെൻഡ് ചെയ്യുന്ന എവറി 3 months മാറ്റണം. ഹോപ്പ് ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.